അവസാനത്തെ സൈറൻ. ദൈർഘ്യമുള്ള സൈറൻ. പ്രേക്ഷകർ കേൾക്കൂ, 1 മിനിറ്റ് ദൈർഘ്യമുള്ള സൈറൻ. ഇത് ആ തൂക്കുകയർ നടപ്പാക്കലാണ്. ഇവിടെ ഈ സൈറൻ പൂർത്തിയാവുന്നിടത്ത് ആ സ്ഫോടക വസ്തുശേഖരം പൊട്ടിത്തെറിക്കും. ഈ കെട്ടിടം താഴേക്ക് പതിക്കും. അതിന്റെ ഏറ്റവും പ്രധാനപ്പെട്ട വ്യൂ ആണ് ഇപ്പോൾ പ്രേക്ഷകർ കാണുന്നത്. 2 സ്ക്രീനുകളിൽ. ഒന്ന്, ആ കെട്ടിടത്തെ പൂർണ്ണമായി കാണാം. ആ കെട്ടിടത്തെ അടിമുടി കാണാവുന്ന ഒരു ദൃശ്യമാണ് ഈ വലതുവശത്തെ സ്ക്രീനിലുള്ളത്. മറ്റൊരു രൂപത്തിൽ ആ കെട്ടിടത്തെ കാണാവുന്ന. അങ്ങനെ 2 തരത്തിലുള്ള ദൃശ്യങ്ങൾ പ്രേക്ഷകർക്ക് ഇപ്പോൾ കാണാം. കേവലം 40 സെക്കൻഡ്, 40-ൽ താഴെ സെക്കൻഡിൽ ഈ കെട്ടിടത്തിന്റെ മരണമണി, ഡെത്ത് വാറന്റ് ഇഷ്യൂ ചെയ്ത് കഴിഞ്ഞിരിക്കുന്നു. അവിടെ ഇപ്പോൾ ആ കെട്ടിടം താഴേക്ക് പതിക്കും. മിനിറ്റുകൾക്കകം എന്നിനി പറയുക സാധ്യമല്ല, നിമിഷങ്ങളാണ്. ഈ 1 മിനിറ്റ് പൂർത്തിയായാൽ പരമാവധി 9 സെക്കൻഡ്. കേരളം തന്നെ ഒരിക്കലും മറക്കാനാവാത്തൊരു ചരിത്രമാണ് ഇപ്പോൾ സംഭവിച്ചിരിക്കുന്നത്. ഡ്രോൺ ആകാശ ദൃശ്യമാണ്. ഈ കാണുന്ന പ്രേക്ഷകർ കാണുന്ന ആകാശ ദൃശ്യമാണ്. ഇങ്ങനൊരു ദൃശ്യം നമ്മൾ കണ്ടിട്ടില്ല. ഈ കെട്ടിടത്തിന് മുകളിലൂടെ പറന്ന ഡ്രോൺ, മനോരമയുടെ ഡ്രോൺ പകർത്തിയ ദൃശ്യമാണ് പ്രേക്ഷകർ ഈ കണ്ടുകൊണ്ടിരിക്കുന്നത്. ആ കെട്ടിടം തകർന്ന് ആ പൊടിപടലം താഴേക്ക് ആകെ പരന്നുകൊണ്ടിരിക്കുന്നു. തീർച്ചയായും പ്രതീക്ഷ പോലെ സമീപ മേഖലകളിലേക്ക് വലിയ തോതിലുള്ള പൊടിപടലം പടർന്നിട്ടുണ്ട്. അതാണ് ഇപ്പോൾ പ്രേക്ഷകർ കണ്ടുകൊണ്ടിരിക്കുന്നത്. നോക്കൂ, നേരത്തെ ഇവിടെ തല ഉയർത്തി നിന്നിരുന്ന ഒരു കെട്ടിടം, 10 സെക്കൻഡ് മുമ്പ് ഇവിടെ തല ഉയർത്തി ഒരു കെട്ടിടം നിന്നിരുന്നു. ആ കെട്ടിടം മണ്ണടിഞ്ഞ, ആ കെട്ടിടം താഴേക്ക് പതിച്ച, ആ കെട്ടിടം എന്നേക്കുമായി ഇല്ലാതായ ആ ദൃശ്യമാണ് പ്രേക്ഷകർ കണ്ടുകൊണ്ടിരിക്കുന്നത്. അവിടെ അങ്ങനെ ഒരു കെട്ടിടം, അങ്ങനെ ഒരു സ്ട്രക്ചർ ഇനിയില്ല. നോക്കൂ, ഇത് കുണ്ടന്നൂരിൽ നിന്ന് തേവരയിലേക്ക് പോകുന്ന പാലത്തിന്റെ മുകളിൽ നിന്നുള്ള ദൃശ്യങ്ങൾ കൂടിയാണ്. ആ പാലത്തിന് മീതേക്ക് കൂടി ഈ പൊടിപടലം വ്യാപിച്ചിട്ടുണ്ട്. അങ്ങനെ അവിടെ വെച്ച 24 ക്യാമറയിൽ നിന്നുള്ള ദൃശ്യങ്ങൾ 1 by 1 പ്രേക്ഷകരുടെ മുന്നിലേക്ക് എത്തുന്നു. ഡ്രോണിൽ നിന്നുള്ള ദൃശ്യങ്ങൾ, ആകാശ ദൃശ്യങ്ങൾ, കൊച്ചിയുടെ മേലെ എന്നുള്ള ദൃശ്യങ്ങൾ, കൊച്ചിയുടെ മേലെ ഒരു വലിയ മഞ്ഞ് പുതച്ച പോലുള്ള ദൃശ്യം. ഈ ദൃശ്യം ഒരു വലിയ കെട്ടിടം, 10 വർഷം മാത്രം ആയുസ്സുണ്ടായ ഒരു വലിയ കെട്ടിടം, അതിന്റെ യൗവനാവസ്ഥയിൽ നിൽക്കുന്ന ഒരു കെട്ടിടം തകർന്നതിന്റെ നിമിഷങ്ങൾ കൊണ്ട്, പ്രതീക്ഷ പോലെ തന്നെ 9 സെക്കൻഡിൽ താഴെ തന്നെ അത് തകർന്നിട്ടുണ്ട് എന്ന് തന്നെയാണ് മനസ്സിലാക്കുന്നത്. അങ്ങനെ തകർന്നതിന്റെ ദൃശ്യങ്ങളാണ്. തീർച്ചയായും വിധി കാത്ത് താഴേക്ക് നോക്കി മറ്റ് 2 കെട്ടിടങ്ങൾ അവിടെ നിൽക്കുന്നു എന്നതുകൂടി പ്രേക്ഷകർ ഓർക്കുക. ഇതെല്ലാം ഈ ഉദ്ദേശിച്ച പോലെയാണെങ്കിൽ ഇനി 10 മിനിറ്റ് മാത്രമേ, അല്ലെങ്കിൽ അരമണിക്കൂർ താഴെ സമയം മാത്രമേ ആ കെട്ടിടങ്ങൾക്കും ഭാവിയുള്ളൂ. 2 ദൃശ്യങ്ങൾ റോഡിലേക്ക് ആകെ പടർന്നിട്ടുള്ള, റോഡിലേക്ക് പരിസരങ്ങളിലേക്ക് മുഴുവൻ പടർന്നിട്ടുള്ള ദൃശ്യങ്ങൾ, ഇത് കുണ്ടന്നൂർ ജംഗ്ഷനിലുള്ള ദൃശ്യങ്ങളാണ് എന്നാണ് മനസ്സിലാക്കുന്നത്. അവിടേക്കും വലിയ തോതിൽ പൊടിപടലം എത്തിയിട്ടുണ്ട്. അവിടെ നിന്നുള്ള ലൈവ് വിഷ്വൽസ് ആശ ജാവേദ് അവിടെയുണ്ട്. ആശ, ബി സേഫ് ഫസ്റ്റ്. അതിനൊപ്പം തന്നെ സംസാരിക്കാമെങ്കിൽ എന്താണ് ഇവിടുത്തെ അന്തരീക്ഷം, ഏതുവരെ ഈ പുകയൊക്കെ വന്നിട്ടുണ്ടെന്ന് പറയാൻ പറ്റുമെങ്കിൽ അത് പറയൂ. വീണ്ടും ആ ദൃശ്യത്തിലേക്ക് വീണ്ടും പല ക്യാമറകളിൽ നിന്നുള്ള ദൃശ്യങ്ങൾ, ആകാശ ദൃശ്യം കണ്ടു. ആദ്യമേ 2 ഫ്രെയിമിലായി സൂക്ഷിച്ചിരുന്ന 2 ദൃശ്യങ്ങളിൽ പ്രേക്ഷകർ അത് മുഴുവനായി കണ്ടു. അടിമുടി നിലനിർത്തിയിരുന്നു, അടിമുടി വലിപ്പം നിലനിർത്തിയിരുന്നു. മറ്റൊരു ദൃശ്യം, എല്ലാ ദൃശ്യങ്ങളും കാണൂ. ഇതാണ് തീർച്ചയായും നമുക്കറിയാം. ഈ ദൃശ്യങ്ങൾ കാണുമ്പോൾ ഇത് കാഴ്ചയാണ് എന്ന് മാത്രം ഓർക്കുക. ഇതിൽ മറ്റാനന്ദമില്ല, ഇതിൽ മറ്റാഹ്ലാദമില്ല, അതിന്റെ ആവേശത്തിലേക്ക് പോകേണ്ടതില്ല. പക്ഷേ ഇങ്ങനൊന്ന് പ്രേക്ഷകർ മുമ്പ് കണ്ടിട്ടില്ല, നമ്മൾ ആരും കണ്ടിട്ടില്ല. അതുകൊണ്ടാണ് ഇതിവിടെ പ്രത്യേകതയുള്ളതാകുന്നത്. അതുകൊണ്ടാണ് ഈ ദൃശ്യങ്ങളെക്കുറിച്ച് ഇങ്ങനെ പറയേണ്ടി വരുന്നത്. അതുകൊണ്ടാണ് ലക്ഷക്കണക്കിന് ജനങ്ങൾ ടെലിവിഷൻ സ്ക്രീനിന്റെ മുന്നിൽ ഈ സമയത്ത് ഇരിക്കുന്നത്. പല ദൃശ്യങ്ങൾ, ഇത് ലേമർഡിൻ ഹോട്ടലിനോട് ചേർന്ന് സ്ഥാപിച്ച ക്യാമറയാണ്. ഓരോ ക്യാമറയിൽ നിന്നും നോക്കൂ, ഇതിപ്പോൾ വീഴുകയാണ്. നേരത്തെ നമ്മളിവിടെ ഈ ഓഗ്മെന്റഡ് റിയാലിറ്റിയിൽ കാണിച്ച അതേപോലെ തന്നെ ഈ കെട്ടിടം വീഴുകയാണ്. ഇപ്പോൾ ഇടതുവശത്ത് നിൽക്കുന്ന കെട്ടിടത്തിൽ നിന്നും അത് തന്നെ നിങ്ങൾക്ക് പ്രതീക്ഷിക്കാം. അങ്ങനെ പല ഭാഗത്തു നിന്നുള്ള ദൃശ്യങ്ങളാണ്. കൃത്യമായി തന്നെ വളരെ ക്ലോസ് ആയി സ്ഥാപിച്ചൊരു ക്യാമറ എന്നുള്ള ദൃശ്യം കൂടിയാണ് ഈ കാണുന്നത്. അങ്ങ് താഴേക്ക് പതിച്ചു കഴിഞ്ഞു. ആ വലിയ കെട്ടിടത്തിന് മുന്നിൽ ഈ ഭാരത് പെട്രോളിയം